ഹലോ, വെൽക്കം ടു രൂപാസ് കിച്ചൻ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ കോളിഫ്ലവർ ചില്ലിയാണേ. അത് നല്ല ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും വാങ്ങണ്ട. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ സാധാരണ ചില്ലി എന്ന് പറയുമ്പോൾ സോസുകളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാനിത് സോസുകളൊന്നും ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ വീട്ടിൽ നമുക്കുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് വളരെ ഈസി ആയിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ വൈകുന്നേരം ചായക്ക് എടുക്കാം. അതുപോലെ തന്നെ അപ്പം, ചപ്പാത്തി അതിന് നല്ല കോമ്പിനേഷനാണ്. പിന്നെ റൈസ്, വെറൈറ്റി റൈസൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, ലെമൺ റൈസ്, അങ്ങനത്തെ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതതിന് പറ്റിയ ഒരു ചില്ലിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിച്ചേക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ചില്ലി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ, അത് ചെറിയൊരു കോളിഫ്ലവർ അത്രയേ ഉള്ളൂ, അതിട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഈ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്കത് വീണ്ടും എടുത്ത് പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് അത് ഡ്രെയിൻ ചെയ്ത് വെക്കണം. എന്നുവെച്ചാൽ കുറേ സമയം വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് വന്നിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല നമ്മുടെ ചില്ലി. അതുകൊണ്ട് നമ്മളിത് ഒരു 5 മിനിറ്റ് മാത്രം ഇട്ട് വെച്ചിരുന്നാൽ മതി. ശകലം ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്തോളാം. ഓക്കെ, അപ്പോൾ അതൊന്ന് 5 മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. കോളിഫ്ലവർ ചില്ലിക്കുള്ള ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനൊരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 1/4 കപ്പ് മൈദയ്ക്ക് പകരം നമ്മൾ റവ എടുത്തും പൊടിച്ചിട്ട് ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് 1/2 കപ്പിൻ്റെ മെഷർമെൻറ്റ് ആണ് ഈ പാത്രം. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ട് 1/4 കപ്പ്. വെച്ചാൽ ഇപ്പം ഞാൻ മോളെ വീട്ടിലാണ്, ഇവിടെ വന്നിട്ട് മെഷർമെൻറ്റ് കപ്പില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എനിക്കൊരു കണക്കാണ്, 1/2 കപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി വന്നിട്ട് കോൺഫ്ലവർ ഉണ്ടല്ലോ, ഇത് വന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂണാണ് അത് ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവുള്ളതാണെങ്കിൽ ഇതിപ്പോൾ കാശ്മീരി ചില്ലിയാണ്, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങളതനുസരിച്ച് ഇട്ടോണം. ഓക്കെ, അപ്പോൾ കറി മസാല പൊടി അതുപോലെ തന്നെ 1 ടീസ്പൂൺ. പിന്നെ വന്നിട്ട് പെപ്പർ പൗഡർ ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി, ഒരു 1/4 ടീസ്പൂൺ മതി. പിന്നെ ശകലം പെപ്പർ പൗഡർ, എന്നിട്ട് കുറച്ച് ഉപ്പ് പൊടി, ഇതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ശകലം വെള്ളം ഒഴിച്ച് നമുക്കിത് റെഡിയാക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നമ്മുടെ കോളിഫ്ലവർ വന്നിട്ട് ഇതിൽ ഡിപ്പ് ചെയ്ത് പൊരിച്ചെടുക്കാനാണ്. അപ്പോൾ ഞാൻ അതിനുള്ള ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അതായത് വെള്ളമൊക്കെ മാറ്റി ഞാൻ വെച്ചിരിക്കുകയാണ്. കോളിഫ്ലവർ അതിലിട്ട് കൊടുക്കാം. വെള്ളം വേണ്ട, എന്ന് വെച്ചാൽ നമുക്ക് വെള്ളം കൂടിപ്പോയാൽ പൊരിച്ചെടുക്കാൻ പാടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മാവ് വന്നിട്ട്, അതായത് ഈ ബാറ്റർ, നമ്മുടെ പിന്നെ പൊരിക്കാനുള്ള ഈ ബാറ്ററേ നമ്മുടെ കോളിഫ്ലവറിന് നല്ല രീതിയിൽ പിടിച്ച് കിട്ടണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിനി എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. എനിക്കിത് 2 പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ, കാരണം അതിന് കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. ആ ബാറ്ററും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിടണം കേട്ടോ. കണ്ടോ, ഇല്ല പോലെ ആ ബാറ്ററും കൂടെ ചേർത്തിട്ടിടണം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ
അത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഉണങ്ങിപ്പോവും. എന്നിട്ട് നല്ല രീതിയിൽ അത് അടച്ച് വെച്ചിട്ട് ഉടൻ തന്നെ ചെയ്യണം. അഥവാ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചേക്കണം. എന്നുവെച്ചാൽ ആ ബാറ്റർ ഉണങ്ങിപ്പോവും. ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുമല്ലോ, അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. രണ്ട് വശവും നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ആയിട്ടുണ്ട്. അടുത്ത ബാച്ചും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പം ഞാനത് മുഴുവനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. പിന്നെ വന്നിട്ട് ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, നമ്മളിപ്പോൾ ചില്ലി ആക്കാതിരുന്നാലും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ സോസ് ഒന്നും ചേർക്കാതെയാണ് ചില്ലി ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ്. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടാകട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൽ 2 വറ്റൽമുളക്, 2 പച്ചമുളക്, പിന്നെ വന്നിട്ട് 1 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് 2 സവാള ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യം വരും, കുറച്ച് ഉപ്പ് ചേർത്തോളാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിതിന് പൊടികൾ ചേർക്കാം. ശകലം 1/4 ടീസ്പൂൺ പോലും വേണ്ട മഞ്ഞൾപ്പൊടി, അതിൻ്റെ പകുതി മതി. പിന്നെ വന്നിട്ട് 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മതി. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കറി മസാല പൗഡർ. മസാലകൾ കൂടി പോകണ്ട. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലായിടത്തും നമ്മുടെ ഈ മസാല പുരളണം. ഓക്കെ, അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ചില്ലി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ചില്ലി റെഡി ആയി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെയും കഴിക്കാം, പിന്നെ വെറൈറ്റി റൈസിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ കൂടെ കഴിക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, താങ്ക് യു.